ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാച്ചുറൽ ഡ്രോയിങ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിവിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനായി സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടുപുറത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ആൾ എന്നതിൽ നമ്മളൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും നല്ലൊരു പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.